ഹായ് ഹലോ, ഇന്നൊരു അൺബോക്സിങ് ആയല്ലോ. ഇത് മീഷോന്ന് വന്നൊരു കൊറിയറാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഇതിങ്ങനെ വരാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. സോ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തിനാ ഗസ് ചെയ്യുന്നത് നിങ്ങളിപ്പോൾ കാണുമല്ലോ. ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു മിററാണിത്. ഇത് പല ഷേപ്പിലുണ്ട് കേട്ടോ. സ്ക്വയർ ഷേപ്പ്, പിന്നെ ട്രയാങ്കിൾ ഷേപ്പൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതൊന്നും ഇഷ്ടമായില്ല. എനിക്ക് റൗണ്ടാണ് ഇഷ്ടമായത്. ഞാൻ ഇതെടുത്തു. അപ്പോൾ എനിക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായില്ല ഇത് കിട്ടുമ്പോൾ നന്നായിട്ട് കിട്ടും, പൊട്ടൂല എന്നൊക്കെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല സേഫ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. പൊട്ടിയിട്ടോ അല്ലെങ്കിൽ സ്ക്രാച്ച് വീണിട്ടോ ഒന്നുമില്ല. നല്ലൊരു മിററാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒത്തിരി ഫോട്ടോസും എന്തൊക്കെയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയില്ല, അത് കിട്ടിയപ്പോൾ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക.